ആകാശവും ഭൂമിയും ആകാശത്തിലും ഭൂമിയിലുമുള്ള സർവ്വസൃഷ്ടികളും ഒന്നുചേർന്ന് ദൈവത്തെ സ്തുതിക്കുന്ന ആരാധനയാണ് 148-ാം സങ്കീർത്തനം. ദേവാലയത്തിലെ ആരാധന അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ടാണ് ഈ സങ്കീർത്തനം രൂപം കൊണ്ടിട്ടുള്ളത്. പ്രപഞ്ചം മുഴുവനും കർത്താവിൻ്റെ സാന്നിധ്യവും കർത്തൃത്വവും ഉള്ളതിനാൽ ഓരോ സൃഷ്ടിയോടും അതതിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് കർത്താവിനെ സ്തുതിക്കുവാൻ സങ്കീർത്തകൻ ആഹ്വാനം ചെയ്യുകയാണ്. ഭൂമിക്ക് മുകളിലും ഭൂമിയിലുള്ളവയും ഭൂമിക്ക് താഴെയുള്ള സർവവും ഒന്നുചേർന്ന് ദൈവത്തെ സ്തുതിക്കുന്ന ഒരു സാർവത്രിക മാനം ഈ സങ്കീർത്തനത്തിനുണ്ട്. ദൈവസാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന പ്രപഞ്ചം, ദൈവസ്തുതിയിൽ ഏകീഭാവം ഉൾക്കൊള്ളുന്ന സൃഷ്ടിജാലങ്ങൾ, അനന്തവിശാല പ്രപഞ്ചത്തിൽ വലുതു മുതൽ ഏറ്റവും നിസ്സാരമായവ വരെ ദൈവത്തിൽ നിന്നും സ്വീകരിച്ചിട്ടുള്ള വിവിധങ്ങളായ ദൗത്യങ്ങൾ, ഇവയെക്കുറിച്ചെല്ലാം ഓർക്കുമ്പോൾ നാം ദൈവസ്തുതിയിലും ദൈവസാന്നിധ്യത്തിലും സൃഷ്ടികളുടെ ഐക്യത്തിലും ഒന്നായി ഭവിക്കും. മലങ്കര ആരാധനയിൽ രാത്രി പ്രാർത്ഥനയ്ക്കു നാം ചൊല്ലുന്ന തൃത്വത്തിന് സ്തുതി എന്ന പ്രാർത്ഥനയുടെ ഈരടികൾ ചൊല്ലിക്കൊണ്ട് നമുക്കും പ്രപഞ്ച സൃഷ്ടികളോട് ചേർന്ന് ദൈവത്തെ സ്തുതിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ തൃത്വൈക ദൈവത്തിന് ആരംഭവുമില്ല, അന്ത്യവുമില്ല. അവിടുന്ന് നിരന്തരം ഉണ്മയായ ദൈവമാണ്. അവിടുന്നാണ് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതും പരിപാലിക്കുന്നതും രക്ഷിക്കുന്നതും. നമുക്കും ആ തൃത്വൈക ദൈവത്തെ സ്തുതിക്കാം, ആരാധിക്കാം. ദൈവമേ സ്തുതിയെന്നേക്കും, ഉണ്മയായ ദൈവമേ സ്തുതിയെന്നേക്കും, ആദ്യന്തരഹിതനേ സ്തുതിയെന്നേക്കും, ആരാധ്യ ദൈവമേ സ്തുതിയെന്നേക്കും. കർത്താവിനെ സ്തുതിക്കുവിൻ, ആകാശത്ത് നിന്ന് കർത്താവിനെ സ്തുതിക്കുവിൻ, ഉന്നതങ്ങളിൽ അവിടുത്തെ സ്തുതിക്കുവിൻ. കർത്താവിൻ്റെ ദൂതന്മാരെ അവിടുത്തെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ സൈന്യങ്ങളെ അവിടുത്തെ സ്തുതിക്കുവിൻ, സൂര്യചന്ദ്രന്മാരെ അവിടുത്തെ സ്തുതിക്കുവിൻ. ദൈവമേ സ്തുതിയെന്നേക്കും, ഉണ്മയായ ദൈവമേ സ്തുതിയെന്നേക്കും, ആദ്യന്തരഹിതനേ സ്തുതിയെന്നേക്കും, ആരാധ്യ ദൈവമേ സ്തുതിയെന്നേക്കും. മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെ അവിടുത്തെ സ്തുതിക്കുവിൻ, ഉന്നതവാനിടമേ കർത്താവിനെ സ്തുതിക്കുവിൻ, ആകാശത്തിനുമേലുള്ള ജലസഞ്ചയമേ അവിടുത്തെ സ്തുതിക്കുവിൻ, അവ കർത്താവിൻ്റെ നാമത്തെ സ്തുതിക്കട്ടെ. എന്തെന്നാൽ അവിടുന്ന് കൽപ്പിച്ചു, അവ സൃഷ്ടിക്കപ്പെട്ടു. ദൈവമേ സ്തുതിയെന്നേക്കും, ഉണ്മയായ ദൈവമേ സ്തുതിയെന്നേക്കും, ആദ്യന്തരഹിതനേ സ്തുതിയെന്നേക്കും,
അവയെ അവിടുന്ന് എന്നേക്കും സുസ്ഥിരമാക്കി. അലംഘനീയമായ അതിർത്തികൾ അവിടുന്ന് അവയ്ക്ക് നിശ്ചയിച്ചു. ഭൂമിയിൽ നിന്ന് കർത്താവിനെ സ്തുതിക്കുവിൻ. കടലിലെ ഭീകരജീവികളെ, അഗാധങ്ങളെ, കർത്താവിനെ സ്തുതിക്കുവിൻ. അഗ്നിയും കന്മഴയും മഞ്ഞും പൊടിമഞ്ഞും അവിടുത്തെ കൽപ്പനയനുസരിക്കുന്ന കൊടുങ്കാറ്റും കർത്താവിനെ സ്തുതിക്കട്ടെ. ദൈവമേ സ്തുതിയെന്നേക്കും. ഉണ്മയായ ദൈവമേ സ്തുതിയെന്നേക്കും. ആദ്യന്തരഹിതനേ സ്തുതിയെന്നേക്കും. ആരാധ്യ ദൈവമേ സ്തുതിയെന്നേക്കും. പർവ്വതങ്ങളും മലകളും ഫലവൃക്ഷങ്ങളും ദേവദാരുക്കളും വന്യമൃഗങ്ങളും കന്നുകാലികളും ഇഴജന്തുക്കളും പറവകളും ഭൂമിയിലെ രാജാക്കന്മാരും ജനതകളും പ്രഭുക്കന്മാരും ഭരണാധികാരികളും യുവാക്കളും കന്യകമാരും വൃദ്ധരും ശിശുക്കളും കർത്താവിൻ്റെ നാമത്തെ സ്തുതിക്കട്ടെ. ദൈവമേ സ്തുതിയെന്നേക്കും. ഉണ്മയായ ദൈവമേ സ്തുതിയെന്നേക്കും. ആദ്യന്തരഹിതനേ സ്തുതിയെന്നേക്കും. ആരാധ്യ ദൈവമേ സ്തുതിയെന്നേക്കും. അവിടുത്തെ നാമം മാത്രമാണ് സമുന്നതം. അവിടുത്തെ മഹത്വം ഭൂമിയെയും ആകാശത്തെയും കാൾ ഉന്നതമാണ്. അവിടുന്ന് തൻ്റെ ജനത്തിനു വേണ്ടി ഒരു കൊമ്പ് ഉയർത്തിയിരിക്കുന്നു. തന്നോട് ചേർന്ന് നിൽക്കുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ മഹത്വം തന്നെ. കർത്താവിനെ സ്തുതിക്കുവിൻ. ദൈവമേ സ്തുതിയെന്നേക്കും. ഉണ്മയായ